പാൻ കാർഡിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ അറിയാമെന്നാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ അക്ഷയയിൽ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമിൽ കൂപ്പൺ കോഡ് എന്ന് പറയുന്നൊരു സംഭവം കിട്ടിയിരിക്കും, അല്ലെങ്കിൽ അത് മെയിലായിട്ടും വരും. അപ്പോൾ അതിന് നിങ്ങൾ മെയിൽ ആപ്ലിക്കേഷൻ എടുക്കണം. അതിൽ മെയിലായിട്ട് വരും. അപ്പോൾ അത് ആ കൂപ്പൺ കോഡ് നമ്മൾ നോക്കിയിട്ട് നിങ്ങൾ കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ ക്രോമിൽ കയറണം. ക്രോമിൽ വന്ന ശേഷം നിങ്ങൾ പാൻ കാർഡ് സ്റ്റാറ്റസ് ചെക്ക് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യണം. അപ്പം ഒരു വെബ്സൈറ്റ് വരും. ഇതാണ് വെബ്സൈറ്റ്. ഇത് ക്ലിക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഇതിൽ നേരത്തെ എടുത്തിരുന്ന കൂപ്പൺ കോഡ് പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്ത ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഇത് ചോദിക്കും, ഡേറ്റ് ഓഫ് ബർത്ത്. കറക്റ്റായിട്ട് ഡേറ്റും മന്തും ഇയറും കൊടുക്കണം. അതിനുശേഷം ഈ കോഡും കൂടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പാൻ കാർഡിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ കൂടെ ഏത് ലൊക്കേഷനും എവിടെയാണെന്നും ഇതിപ്പോൾ എൻ്റേത് അലോട്ടായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം എവിടെ എത്തി ഇപ്പം അതൊക്കെ അറിയാൻ വേണ്ടി ട്രാക്ക് പാൻ കാർഡ് എടുക്കുക താഴത്തെ. ഇത് കഴിഞ്ഞ് വരും ഇതിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. താങ്ക് യു.